ഫ്രണ്ട്സ്, റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു ലോറിയിൽ കൊണ്ടുവന്നിട്ട് മിക്സ്ചർ അതായത് കോൺക്രീറ്റിൻ്റെ മിക്സ്ചർ ഒരു കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റിലോട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് KNRCLൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന ഒരു വർക്ക് സൈറ്റാണ്. അവിടെ KNRCLൻ്റെ എക്യുപ്മെൻറ്റാണ് ഈ കാണുന്നത്. ഇത് ഇമ്പോർട്ടഡ് എക്യുപ്മെൻ്റ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇമ്പോർട്ടഡ് ആണെന്നാണ്. അപ്പോൾ ഈ ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഹൈവേക്ക് രണ്ട് ഭാഗത്തും ബീമുകൾ നിർമ്മിക്കുക കേട്ടോ, കോൺക്രീറ്റ് ബീമുകൾ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബീമുകൾ ഈ ഒരു എക്യുപ്മെൻറ്റ് നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നൽകിയിരിക്കുന്ന ആ ഒരു ചെയിൻ ടൈപ്പ് മൂവർ ഉപയോഗിച്ചുകൊണ്ട് അത് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വർക്ക് ഒരേ സമയം നടക്കുന്നുണ്ട്. ഒരേ സമയം ബീം പണിയുന്നുമുണ്ട്, അതുപോലെ ഇത് മുന്നോട്ട് പോകുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലോറിയിലെ ചേട്ടനും ലോറി ഫ്രണ്ടിലോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ മതിലുകൾ പണിയുമ്പോൾ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആയിട്ട് പൊളിഞ്ഞ് വീഴുന്നൊക്കെ ഉണ്ട്, അടർന്ന് വീഴുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അഭാഗമൊക്കെ മാനുവലായിട്ട് തന്നെയാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അതായത് വർക്കേഴ്സ് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ തേച്ച് മിനുക്കി നല്ല രീതിയിൽ മേസ്തിരി പണി അറിയുന്ന ആളുകൾ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ കുമ്മായൊക്കെ ഇങ്ങനെ തേക്കുന്നതും കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, ഒരു ചേട്ടൻ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇവിടെ വരെ ബീം പണിയാനുള്ളൂ, ബാക്കി അങ്ങോട്ട് ഡാറ് ചെയ്തിട്ട് വേണം പണിയാൻ എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൂടെ പാസ് ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടതായിരുന്നു. അപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ കാണാത്തവർക്കൊക്കെ കാണാലോ എന്ന് കരുതി. അപ്പോൾ ഈ ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ആളുകൾ ആ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻ്റ് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.